തെക്കേ വിള കേട്ടിട്ടുണ്ടാവണം. ഒരുപാട് പാരമ്പര്യമുള്ള മട്ടന്റെ കാര്യത്തിലാണെങ്കിലും ബെസ്റ്റ് ഊണിന്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഫേമസ് ആണ് ഈ ഒരു പേര്. പിന്നെ പോത്തൻകോടിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മട്ടൻ വിഭവങ്ങളിൽ വളരെ സ്പെഷ്യലാണ് ഈ ഒരു സ്ഥലം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെക്കേവിളയിൽ എന്ന ഹോട്ടലും വളരെ സ്പെഷ്യലാണ്. ഇന്നിപ്പോ ഞാൻ ഇവിടെ എത്തി നിൽക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ വേറെ കാരണങ്ങളുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തുവായത് KC ചിക്കൻ ആണോ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ അല്ല, പുതുതായി കണ്ടുപിടിച്ച ലാലേട്ടന്റെ കടുത്ത ആരാധകനായിട്ടുള്ള ഷാൻ എന്ന് പറയുന്ന ഏറ്റവും, അതായത് ഇത് പാരമ്പര്യമായിട്ടുള്ളതാണ് എങ്കിൽ പോലും, ഈ ഹോട്ടലെങ്കിൽ പോലും ആ പാരമ്പര്യത്തിലെ ഏറ്റവും ചെറിയ ഇളമുറ തമ്പുരാനായ മുഹമ്മദ് ഷാൻ പുള്ളിക്കാരൻ കണ്ടുപിടിച്ച ഏറ്റവും സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. പേര് പറയട്ടെ, ഓഡിയൻ ചിക്കൻ. ഇതിനൊക്കെ ഇങ്ങനെ എടുക്കണം. മൈനേഴ്സ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ. അതിവിടെ ഉണ്ട് ലാലേട്ടോ, അല്ല ഓഡിയൻ ചിക്കനെ. ഇതാ മൈനേഴ്സ് കോമ്പിനേഷൻ ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട്. വെറുതെ അല്ലോട്ടോ ഇവിടെ എത്ര തിരക്ക്. ഗംഭീരമായിട്ടുണ്ട്. ഷാനാണ് താങ്ക്സ് പറയണം. പുതിയ കണ്ടുപിടിച്ചൊക്കെ ആയിരുന്നു. ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യാൻ വരും. ആദ്യം തന്നെ പറയട്ടെ, ഇപ്പൊ ലാലേട്ടന്റെ ഓഡിയൻ ചിക്കൻ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ മറ്റൊരാളുണ്ടായിരുന്നു. അതിന്റെ പേരിലായിരുന്നു ആദ്യം തെക്കേവിളയിൽ ഫേമസ്. അതിനുശേഷമുള്ള കണ്ടുപിടുത്താണ് ഈ ഓഡിയൻ ചിക്കൻ. ആരാത്? മമ്മൂക്കന്റെ ബിഗ് ബി. മുഴുവനായിട്ട് ആശാൻ നിൽപ്പുണ്ട്. ഇവൻ ഇവിടെ വളരെ ഫേമസ് ആണ് കേട്ടോ, ബിഗ് ബി. അപ്പൊ എന്തായാലും ഹോട്ടൽ തെക്കേവിളിയിലേക്ക് വരുമ്പോ ഇതെടുത്ത് എവിടുന്ന് തുടങ്ങി എവിടുന്ന് കഴിക്കും എന്നൊരു ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഇതൊറ്റെണ്ണം നമുക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണോ? ശരി. അപ്പൊ ഒടിയൻ ചിക്കനും ബിഗ് ബി മാത്രമല്ല നമ്മുടെ ഹോട്ടൽ തെക്കേവിളയിൽ ഫേമസ് ആക്കുന്നത് ബിരിയാണി. ഒന്നാം തരം സ്പെഷ്യൽ ദം ബിരിയാണിയാണ് ഇവിടെ. ഞാൻ വന്നപ്പോ തന്നെ ഇവിടെ ഒരുപാട് പേര് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം നമ്മുടെ ഒടിയൻ ചിക്കൻ അത് സൈഡില്ലാതെ ആരും പോകാറില്ല കേട്ടോ. ആഹാ, ഒരുപാട് നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. ഗംഭീരട്ടോ. ഇത് ഞാൻ വിചാരിച്ചു വന്നത് ടേസ്റ്റ് മാത്രം നോക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു ദുരുദ്ദേശമേ ഇല്ല. ഇതെല്ലാം കഴിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് നമ്മുടെ തെക്കേവിളയിൽ എന്ന് ചോദിച്ചാൽ നല്ല ഒന്നാം തരം കപ്പയും മട്ടൻ കറിയും കോമ്പിനേഷൻ. പിന്നെ നല്ല അസാധ്യ റോട്ടി, അതുപോലെ മട്ടൻ കറി വേറെ. ഇത് അലങ്കാരത്തിന് എനിക്ക് വേണ്ടി വെച്ചാൽ. പിന്നെ ഇവിടെ മരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് അവര് സ്പെഷ്യലി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ സ്പെഷ്യലി ചോദിച്ചിട്ട് മരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയതാണ്. നന്നായിട്ട് ഒന്നാന്തരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. ശരി. അപ്പൊ ഇനി ഒന്നും പറയാനില്ല, കഴിക്കാനുള്ള സമയമാണ്. ഒടിയൻ ചിക്കൻ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവണം. ഇത് എന്തിനാണെന്ന് ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് പോത്തൻകോടയിൽ വരുമ്പോഴേക്കും, പോത്തൻകോട് അടുത്ത നേരം കരൂർ, യെസ് സ്ഥലത്തിന്റെ പേരല്ലേ, കരൂരേക്ക് പോകുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ട് ഇതിന്റെ രണ്ടിന്റെയും ഇടയിലായിട്ട് നമ്മുടെ ഹോട്ടൽ തെക്കേവിളയിൽ നിന്നൊരു കുഞ്ഞു ഹോട്ടലാണ്. പക്ഷെ അവിടുത്തെ ടേസ്റ്റുകളൊക്കെ അസാധ്യമാണ്. എല്ലാവരും നമ്മുടെ ഒടിയൻ ചിക്കൻ ട്രൈ ചെയ്യാനായിട്ട് വരണം. ഒപ്പം ബിഗ് ബിയും ഉണ്ട്, മറക്കണ്ട. കൂടുതൽ വിശേഷങ്ങൾ ലൈവ് 2.7 ബി ഗേറ്റ് വിത്ത് മീ യുവർ ബി എം ജെ സുമി. ഇത് ബിഗ് ഫുഡ് സ്റ്റോപ്പ്.